Praise the Lord. Praise the Lord. Hallelujah. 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 യേശു മിശിഹായിൽ പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ ഹൃദയവും മനസ്സും ഒന്ന് ചേർന്ന് നാം ദൈവത്തെ ആരാധിക്കാൻ ഒരുമിച്ച് കൂടുകയാണ്. ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളിൽ തമ്പുരാന്റെ സ്നേഹം അത്രമാത്രം ചൊരിയപ്പെട്ടിരിക്കുന്നുവെന്ന് നമ്മളൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ്. ദൈവത്തിൻ്റെ വചനം നമ്മോട് ഇങ്ങനെ പറയുകയാണ്, ഹേ മനുഷ്യ, നിനക്ക് പ്രത്യേകമായി എന്ത് മഹാത്മ്യമാണുള്ളത്? വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 4:17 അതിനേഴാം തിരുവചനം അവിടെ പറഞ്ഞു വെക്കുന്നു, ഹേ മനുഷ്യ, നിനക്ക് പ്രത്യേകമായി എന്ത് മഹാത്മ്യമാണുള്ളത്? എല്ലാം ദാനമായിരിക്കെ ഒന്നുമല്ലെന്ന മട്ടിൽ നീ അഹങ്കരിക്കുന്നത് എന്തിന്? പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ കഴിവിലും നമ്മുടെ സാമർത്ഥ്യത്തിലും നമ്മുടെ സമ്പത്തിലുമൊക്കെ അഹങ്കരിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഉന്നതങ്ങളിൽ ഇരിക്കുന്ന സർവശക്തിയുടെ ഉടയവനായ കർത്താവിനെ ആരാധിക്കാൻ മറന്നു പോകുമ്പോൾ അവിടുത്തെ സന്നിധിയിലേക്ക് നമ്മളെ കൂട്ടിച്ചേർക്കുന്ന ആരാധനകളിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാൻ കർത്താവ് നമ്മളെ ക്ഷണിക്കുകയാണ്. ഈ സമയം സർവസൃഷ്ടജാലങ്ങളോടും ചേർന്ന് നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളുടെയും കൃപാനിധിയായ ദൈവത്തെ, പരിശുദ്ധനെ നമുക്ക് ആരാധിക്കാം, നമുക്ക് മഹത്വപ്പെടുത്താം. അവിടെ നിന്നാണ് നമ്മളെ സർവവും സൃഷ്ടിച്ച് പരിപാലിച്ച് അനുദിനവും വഴി നടത്തുന്ന ശക്തി, നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം അവിടെ നിന്നാണ്. ആ ദിവ്യകാരുണ്യനാഥനെ ആരാധിച്ച് അവിടുത്തെ മഹത്വത്തിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ തമ്പുരാന് വേണ്ടി വ്യയം ചെയ്യാൻ നമുക്ക് തയ്യാറാകാം. നമുക്ക് അവിടുത്തെ ആരാധിക്കാം, സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. പരിശുദ്ധനെ ആരാധന, യേശുവേ ആരാധന,
തുറക്കപ്പെട്ട് തന്റെ ആത്മാവിനെ അവിടെ നമ്മളിലേക്ക് അയക്കുകയാണ്. പ്രിയരെ, ഭയവിഹുലരായിരുന്ന സ്നേഹന്മാരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മയോടൊപ്പം സഹിയോട് ചാലി പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് അവന്റെ ആത്മാവിനെ അയച്ചപ്പോൾ അവരുടെ ജീവിതങ്ങൾ കത്തിജ്വലിക്കാൻ തുടങ്ങി. അവരെ ഭയം മാറി, അവരെ ഭയത്തിൽ നിന്ന് ധൈര്യത്തിലേക്ക് അവർ കടന്നു വന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതങ്ങളിൽ ഭയത്തോടെ അസ്വസ്ഥതയോടെ തമ്പുരാനെ ആരാധിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നവരാണോ നമ്മൾ? എന്നാൽ നിങ്ങളെ തമ്പുരാൻ ക്ഷണിക്കുകയാണ്, മകനെ മകളെ, നീ ആത്മാവിലും സത്യത്തിലും നിന്റെ ദൈവത്തെ ആരാധിക്കി, നിന്റെ ദൈവത്തെ സ്തുതിക്കി, പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിക്കി. അവൻ പരിശുദ്ധനാണ്. നിന്റെ ജീവിതത്തിലും അവിടുന്ന് കൃപ വർഷിക്കട്ടെ, അഭിഷേകം ഒഴുകട്ടെ, നിന്റെ ജീവിതത്തെ അവിടുന്ന് പുതുക്കി പണയട്ടെ. അവിടുത്തെ ആത്മാവിന് വേണ്ടി ദാഹിച്ച് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. സ്നേഹന്മാരിൽ വന്നതു പോയി നീ വന്നതു പോ സ്നേഹന്മാരിൽ വന്നതു പോ ചേർന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ സ്വർഗം ഭൂമിയിൽ ഇറങ്ങുന്ന നിമിഷമാണ്. നമ്മുടെ ജീവിതങ്ങളിലെ എല്ലാ കെട്ടുകളും എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു പോകുന്ന സമയമാണ് ആരാധന. നമ്മുടെ ജീവിതത്തിലെ പുതിയ വെളിച്ചം കൊണ്ടുവരുന്ന നിമിഷമാണ് ആരാധന. നമുക്കൊന്ന് ചേർന്ന് സ്വർഗീയ വൃന്ദങ്ങളോട് ചേർന്ന്, മാലാക വൃന്ദത്തോട് ചേർന്ന്, സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന്, വിശുദ്ധാത്മാക്കളോട് ചേർന്ന് അവിടുത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം, അവിടുത്തേക്ക് നന്ദി പറയാം. ഭൂവാസികളും ഒന്നായി നാഥൻ സ്തുതി പാടും, വാനവരും ഭൂവാസികളും ഒന്നായി നാഥൻ സ്തുതി പാടും. ഒന്നായി ചേരാ വാഴ്ത്തിട പരിശുദ്ധനെ ആരാധനാ
പരിശുദ്ധനെ ആരാധന യേശുവേ ആ